ലൈറ്റ്സ് ഓഫ് ഷൈനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മുടെ ചില ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ വെക്കേഷനായി. അപ്പോൾ റമദാനൊക്കെ തുടങ്ങുന്നതിന് മുൻപായിട്ട് എവിടെയെങ്കിലും അവരൊക്കെ കൂട്ടിയിട്ട് ഒരു എൻജോയ്മെൻറ്റിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ അതിരപ്പിള്ളിയിലേക്കാണ് ഇപ്പോൾ പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ എവിടെയെങ്കിലും ട്രിപ്പ് പോകാമെന്ന് അറിഞ്ഞപ്പോൾ മുതലേ കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലാണ്. ഇപ്പോൾ എൻ്റെ മോളുണ്ട്, എൻ്റെ 2 ഇത്തമാരുടെ മക്കളും ഉണ്ട്. രാവിലെ വീട്ടിൽ നിന്ന് 9:30 കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഉച്ചക്കൽക്കുള്ള ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുണ്ട്. അതെന്താണെന്നൊക്കെ ഞാൻ കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. തൃശ്ശൂർ ജില്ലയിലെ കോണത്തുകുന്നിലാണ് എൻ്റെ വീട്. അപ്പോൾ നമുക്ക് കോണത്തുകുന്ന് ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ടുള്ള റൂട്ട് പിടിച്ചാൽ നമുക്ക് ചാലക്കുടിയിലേക്ക് എത്താവുന്നതാണ്. അതുപോലെ തന്നെ വെള്ളാങ്ങല്ലൂരിൽ നിന്നും നമുക്ക് ചാലക്കുടിയിലേക്ക് എത്താവുന്നതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ വെള്ളാങ്ങല്ലൂർ റൂട്ട് കൂടിയിട്ടാണ് ചാലക്കുടി അതിരപ്പിള്ളിയിലേക്ക് പോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം 1.25 മണിക്കൂർ യാത്രയാണ് നമുക്ക് അതിരപ്പിള്ളിയിലേക്കുള്ളത്. അതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിലെ കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് അതിരപ്പിള്ളി വെള്ളച്ചാട്ടം. ഇത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് അതിരപ്പിള്ളി വെള്ളച്ചാട്ടം. അതിരപ്പിള്ളിയിലേക്ക് പോകുന്ന വഴി നമുക്ക് 2 വാട്ടർ പാർക്കുകൾ ഉണ്ട്. ഡ്രീം വേൾഡ് വാട്ടർ പാർക്കും ഒന്ന് സിൽവർ സ്റ്റോൺ വാട്ടർ തീം പാർക്കുമാണ്. അതിരപ്പിള്ളി വെള്ളച്ചാട്ടം എത്തുന്നതിന് മുൻപുള്ളൊരു സ്ഥലമാണ് തുമ്പൂർമുഴി ഗാർഡൻ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ തുമ്പൂർമുഴി ഗാർഡനിലാണ് ഇറങ്ങിയിട്ടുള്ളത്. കാറിപ്പോൾ റോഡ് സൈഡിൽ തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ജനുവരിയിൽ തന്നെ ഇവിടെയൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടെന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനുള്ളിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഉള്ളിലേക്ക് കടന്നിട്ട് പിന്നെ നമുക്കൊരു ടിക്കറ്റ് കൗണ്ടർ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുക്കട്ടെ അവിടെ നിന്ന്. ഈ തുമ്പൂർമുഴി റിവർ ഗാർഡനെ ബട്ടർഫ്ലൈ ഗാർഡൻ എന്നും പറയും കേട്ടോ. അപ്പോൾ നമുക്ക് എൻട്രൻസ് ഫീസ് അഡൽട്ടിന് 15ഉം ചിൽഡ്രന് 10ഉം ആണ്. 5 വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് ഇല്ല. അപ്പോൾ ബട്ടർഫ്ലൈ പാർക്ക് എന്ന് പറയാൻ കാരണം ഇവിടെ കുറേ ബട്ടർഫ്ലൈസ് ഇതുപോലെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് അധികം ബട്ടർഫ്ലൈസ് ഇല്ല. തുമ്പൂർമുഴി ഗാർഡനിൽ നമുക്ക് മെയിനായിട്ട് കാണാനുള്ളത് തൂക്കുപാലവും പിന്നെ അതുകൂടാതെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറച്ച് പാർക്കും പിന്നെ കുറേ ബട്ടർഫ്ലൈസൊക്കെയാണ് കാണാൻ സാധിക്കുക. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് വളരെ കുറച്ച് ബട്ടർഫ്ലൈസ് മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിച്ചുള്ളൂ. ഈ വെറൈറ്റി ബട്ടർഫ്ലൈസൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ തൂക്കുപാലത്ത് കൂടെ നടക്കാൻ പോവാണ്.
തൂക്കുപാലത്തിൽ നിന്നിട്ടുള്ളൊരു വ്യൂ ഇതാണ്. നല്ല രസമുണ്ട് കാണാൻ. താഴെ പാർക്കിട്ടും വെള്ളവും മലയൊക്കെ ആയിട്ട് സൈഡിൽ മലയും കാടും ഒക്കെ ഉണ്ട്. അപ്പോൾ അധികം താഴോട്ട് നോക്കി നിന്നാൽ നമുക്ക് ചെറുതായിട്ട് തലകറങ്ങണൊക്കെ ഒരു ഫീലിംഗ് വരാം. അപ്പോൾ നേരെ നടക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ ഞങ്ങൾ പാലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇറങ്ങുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത് ഫിഷ് സ്പായാണ്. അപ്പോൾ 10 മിനിറ്റിനാണെന്ന് തോന്നുന്നു അവിടെ റേറ്റ് അവർ പറഞ്ഞത്. ഇവിടെ കുറച്ച് ബട്ടർഫ്ലൈസൊക്കെ പാറി നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ സൈഡിലും വേറെ പാർക്കുണ്ട്. പക്ഷെ അവിടെ നമുക്ക് വേറെ ഫീസ് പാർക്കിലേക്ക് കിടക്കണമെങ്കിൽ വേണം. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തെ സൈഡിലേക്ക് തന്നെ പോവാണ്. അവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് പാർക്കുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ തൊട്ടപ്പുറമുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് അതിൽ ഓൾ ക്ലിക്ക് ചെയ്യാം. ഫോറസ്റ്റ് മേഖല ആയതുകൊണ്ട് കുരങ്ങന്മാരെ നമുക്ക് ഇഷ്ടം പോലെ അതിരപ്പിള്ളിയിലും തുമ്പൂർമുഴിയിലൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ തുമ്പൂർമുഴിയിൽ നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. ഇനി ഇവിടെ നിന്ന് നമ്മൾ തിരിച്ച് അതിരപ്പിള്ളിയിലേക്ക് പോവാണ്. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് 1 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടപ്പോൾ അവിടെ വണ്ടി നിർത്തി അവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഫുഡ് എടുക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് പശുക്കൾ ഇങ്ങനെ അഴിഞ്ഞ് നടക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഞങ്ങളുടെ അടുത്തേക്ക് വരുമെന്നുള്ളൊരു പേടി തോന്നിയപ്പോൾ ഞങ്ങൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാമെന്നു. അപ്പോൾ പശുക്കളെ കൊണ്ടാണ് ചേച്ചി ഞാൻ കണ്ടു. അപ്പോൾ ചേച്ചി അവരെ കറക്കാൻ വേണ്ടി കൊണ്ടാണെന്ന് പറഞ്ഞു. അവിടെ ഇരുന്ന് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഒരു വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൊരങ്ങന്മാർക്ക് കാണുന്ന അതിരപ്പള്ളി എത്താൻ പോണുള്ളൂ. ഫ്രണ്ട്സ് ആണ്. അപ്പൊ ഇത് കാട്ടി ഉള്ളവര് കാട്ടി അത് മീനിങ്ങ ഇത് മുഹമ്മദ്. അപ്പൊ ഇപ്പൊ ഇത് 3 ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ ഉച്ചക്ക് കഴിക്കാനുള്ള ചോറും കറികളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തലേദിവസം രാത്രിയാണ് പിറ്റേ ദിവസം ഇങ്ങനെ ഒരു ട്രിപ്പ് പോകാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ വീട്ടിലുണ്ടായിരുന്ന ഐറ്റംസൊക്കെ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കറികളാണ്. അപ്പോൾ മോരറി ഉണ്ട്, കടലുപ്പേരി ഉണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, പപ്പടം ഉണ്ട്, നാരങ്ങച്ചാറുണ്ട്, മാങ്ങച്ചാറുണ്ട്. അപ്പോൾ കുറച്ച് കറികളൊക്കെ ആണെങ്കിലും നമുക്ക് പുറത്തേക്ക് വന്നിട്ട് ഇങ്ങനെ വീട്ടിലുണ്ടാക്കിയ ഫുഡ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ പുറത്ത് ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് കിട്ടുക. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇനി അതിരപ്പള്ളിയിലേക്ക് യാത്ര തുടരാണ്.
അതിരപ്പള്ളി മേഖലയെല്ലാം കംപ്ലീറ്റ്ലി പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. നമ്മൾ ഫുഡ് കഴിച്ചതിൻ്റെ പ്ലേറ്റും ഗ്ലാസ്സുകളും ഒന്നും അവിടെ ഉപേക്ഷിച്ചിട്ടില്ല. എല്ലാം സേഫായിട്ട് കാറിൽ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളിപ്പോൾ അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരഡൽട്ടിന് 40 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. കുട്ടികൾക്ക് ഫ്രീ ആയിരുന്നു. അപ്പോൾ ചാലക്കുടി ബസ് സ്റ്റാൻഡിൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് അരമണിക്കൂർ കൂടുന്തോറും ബസ്സുണ്ട്. ബസ്സിൻ്റെ വിവരങ്ങളൊക്കെ ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കോവിഡ് ആയതുകൊണ്ട് ബസ്സിൻ്റെ കുറവുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ നമ്മൾ വരുന്ന വഴിയിൽ തന്നെ കുറേ ബസ്സുകളൊക്കെ ഈ റൂട്ടിലേക്ക് വരുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ ടിക്കറ്റ് കാണിച്ചിട്ട് ഉള്ളിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഈ വഴി ഇങ്ങനെ നടക്കുകയാണ്. ഇനി നമ്മൾ എന്നിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ് ആദ്യം കാണുന്നത്. ഇപ്പോൾ കോവിഡ് ആയതുകൊണ്ട് ഈ ഭാഗത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. എല്ലാ ഭാഗത്തും കയറൊക്കെ കെട്ടി വെച്ചൊക്കെയാണ്. ഈ കാണുന്ന ഭാഗത്ത് ചില സ്ഥലങ്ങളിലൊക്കെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ വെള്ളത്തിലൊക്കെ ഇറങ്ങി കുളിക്കാനൊക്കെ കഴിയായിരുന്നു. ഇത്തവണ ഇവിടെയൊക്കെ കയർ വെച്ച് കെട്ടിയിട്ടുള്ളതാണ് കാണുന്നത്. അപ്പോൾ നമുക്കിനി വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ നിന്നുള്ള വ്യൂ കാണാം. അപ്പോൾ ഇത് കുറച്ചങ്ങോട്ട് താഴോട്ട് ഇങ്ങനെ വഴി ഇറങ്ങി പോകാനുണ്ട്. കുറച്ച് ശ്രദ്ധിച്ച് നടക്കണം. നമ്മൾ താഴെ ഇറങ്ങി കയറുമ്പോഴേക്കും നല്ല ആവശ്യതയാവും. എന്നാലും നമ്മൾ ഓരോ തവണ വരുമ്പോഴും ഇങ്ങോട്ട് എന്തായാലും ഇവിടെ വന്നാലേ ഇതും കൂടെ കണ്ടിട്ടേ പോവുള്ളൂ. അപ്പോൾ ഇതാണ് താഴെ നിന്നുള്ളൊരു വ്യൂ. അപ്പോൾ ഇവിടെയും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ കുട്ടികൾ വന്നത് വെള്ളത്തിലിറങ്ങാമെന്നുള്ളൊരു താല്പര്യത്തോട് കൂടിയിട്ടൊക്കെ ആയിരുന്നു. കുറച്ച് സമയം കുട്ടികൾ വെള്ളത്തിലൊക്കെ ഒന്ന് കളിച്ചു. അവർക്ക് വിചാരിച്ച പോലെ ഒന്നും കളിക്കാൻ പറ്റിയില്ല. എന്നാലും ഒരു തൃപ്തിക്ക് കുറച്ച് നേരം കളിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ തിരിച്ച് കയറാണ്. അപ്പോൾ ഞങ്ങളിവിടെ നിന്നിപ്പോൾ ഇനി ചോക്കോബാറൊക്കെ കഴിക്കുകയാണ്. പിള്ളേരൊക്കെ അങ്ങനെ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ കുളിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് ഞങ്ങളിപ്പോൾ വീട്ടിൽ പോകുന്നു. അതിരപ്പള്ളിയിൽ വന്നാൽ നമ്മൾ ഫുഡ് ഐറ്റംസ് കൊണ്ട് നടക്കുമ്പോൾ എന്തായാലും കുരങ്ങന്മാർ ശ്രദ്ധിക്കണം. അവർ നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുരങ്ങന്മാരിപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിൽ നടന്ന കുറച്ച് പിള്ളേരെ കയ്യിൽ നിന്ന് ഐസ്ക്രീം തട്ടിപ്പറിക്കാൻ നോക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരന് ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട്. ആൾ വിചാരിക്കണ കാര്യം കിട്ടിയാലേ നമ്മളെ വിടുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് അത് എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക. ഇനിയപ്പോൾ നമ്മൾ അതിരപ്പള്ളിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ പുറത്തേക്ക് കിടന്നാൽ നമുക്ക് കുറേ കടകൾ കാണാം. കുട്ടികളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഡോളൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു കടകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ അതിരപ്പള്ളി യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറമുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് അതിലോൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഫോണിൽ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ.